സുബിസ് കിച്ചണിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അവിയലാണ്. വരും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കാം. ചെറിയ തേങ്ങ, 1/2 ടീസ്പൂൺ ജീരകം, 4 ചെറിയ ഉള്ളി, കുറച്ച് കരിവേപ്പില, 2 പച്ചമുളക്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിൽ അരിച്ചെടുക്കാം. ഒത്തിരി അരിയുന്ന ആവശ്യമില്ല, ചെറുതായിട്ട് അരിച്ചെടുക്കാം. ഞാൻ അരച്ചിട്ടുണ്ട്. ഇതുപോലെ തരി പോലെ ഇരിക്കണം. ചമ്മന്തിക്കൊക്കെ അരിക്കുന്ന പോലെ അരിക്കണം. ചേന നീളത്തിൽ അരിഞ്ഞിട്ട്, ബീൻസ് അതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ട്, മുരിങ്ങയ്ക്ക നീളത്തിൽ അരിഞ്ഞിട്ട്, കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞിട്ട്, കുക്കുംബർ നീളത്തിൽ അരിഞ്ഞിട്ട്, പച്ചക്ക നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റും അതുപോലെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നീളത്തിൽ അരിഞ്ഞ് വെച്ച് ഈ വെജിറ്റബിൾസ് എല്ലാം നമുക്ക് കടായിലേക്ക് ഇടാം. ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കോക്കനട്ട് ഓയിൽ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഓയിൽ, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇതെല്ലാം കൂടെ പച്ചക്കറിക്കകത്ത് നന്നായിട്ട് പിടിക്കുന്നവരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഇട്ട് കൊടുക്കുക. ഓൾറെഡി ഞാൻ 1 കപ്പ് ഒഴിച്ച് കഴിഞ്ഞു. ഇനി 1/2 കപ്പ് കൂടി ഇട്ടു. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. വെള്ളം തിളയ്ക്കുന്ന വരെ ഹൈ ഫ്ലെയിമിൽ നമുക്ക് വേവിക്കാം. പിന്നെ തിളച്ച് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ മൂടി വേവിക്കാം. ഇവിടെ നമ്മുടെ അവിയലിൻ്റെ വെള്ളം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് മൂടി വേവിക്കാം. ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കണം നന്നായിട്ട്. ഫ്രഷ് കറി ലീഫ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഇളക്കി കൊടുക്കാം. നമ്മുടെ അവിയലിൻ്റെ വെള്ളം എല്ലാം പറ്റിയിട്ടുണ്ട്. ഇച്ചിരി വെള്ളമുണ്ട്. അവിയൽ വേകാൻ ഇച്ചിരി വെള്ളം ആവശ്യമുണ്ട്. ഇനി നമുക്ക് അരിച്ച് വെച്ച് അവിയലിലുള്ള കൂട്ടുകൾ ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൂട്ടുകളെല്ലാം നന്നായിട്ട് കറിക്കകത്ത് മിക്സ് ആവുന്നവരെ ഇളക്കി കൊടുക്കാം. അവിയലിൻ്റെ കൂട്ട് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റും കൂടെ മൂടി വേവിക്കാം. ഇനി നമ്മൾ ഒരു പച്ച തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് 2 മിനിറ്റ് കൂടെ വേവിക്കാം. നമ്മുടെ അവിയൽ റെഡിയായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഒരു വേറെ പാനിൽ 1 ടീസ്പൂൺ ഓയിൽ ഇട്ടിട്ട് കടുകും വറ്റലമുളകും കറി ലീഫും ഇട്ട് താളിച്ചെടുക്കാം. ഇത് നമുക്ക് അവിയലിലേക്ക് ഇടാം.
ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.